അപ്പോൾ എല്ലാവർക്കും എബ്രോ സെറ്റപ്പിലേക്ക് സ്വാഗതം. കേസ് അപ്പോൾ നമ്മൾ എക്കെയും വന്നിരിക്കുകയാണ് ഗ്രാൻഡ് ചാപ്റ്ററിൻ്റെ 2 ആയിട്ടൊരു വീഡിയോസ്. കേസ് അപ്പോൾ ഗ്രാൻഡ് ചാപ്റ്ററിൻ്റെ 1ൻ്റെ ആരും വേണമെന്ന് പറഞ്ഞിട്ട് ആരും കമൻറ്റൊന്നും ചെയ്തിട്ടില്ല ഇതുവരെയും. അപ്പോൾ അതാണ് നമ്മൾ 1 കുറിച്ചൊന്നും ചെയ്യാത്ത. അപ്പോൾ 2നെ കുറിച്ചും കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ചെയ്യാനുണ്ട്. അപ്പോൾ നിങ്ങൾ വേണമെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ മറക്കാണ്ട് ലൈക്ക് ചെയ്യുക ഈ വീഡിയോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാണ്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക ആൻഡ് ഡു സബ്സ്ക്രൈബേഴ്സ്. അപ്പോൾ സബ് ചെയ്യാത്തവർ മറക്കാണ്ട് സബ്സ്ക്രൈബേഴ്സ്. അപ്പോൾ ബോട്ട് എസ്കേപ്പ് ആയിട്ടാണ് ഈ നമ്മളിപ്പോൾ വന്നിരിക്കുന്നത്. അപ്പോൾ തുടങ്ങാമല്ലേ? ഓക്കെ, അപ്പോൾ നമ്മൾ വീഡിയോ ലെങ്ത് ആവാണ്ടിരിക്കാൻ പെട്ടെന്ന് ഇവിടുത്തെ കട്ടാക്കും. ഓക്കെ, അത് നിങ്ങൾ ദേഷ്യപ്പെടില്ലേ? ഓക്കെ, വേഗം വീഡിയോ തീർക്കാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ യെസ്. അപ്പോൾ റേഞ്ച് തീർന്ന ഉടനെ അടുക്കളയിൽ നിന്ന് ഇങ്ങോട്ട് എത്തിയത് ഞങ്ങൾ കട്ടാക്കിയതാണ് യെസ്. ഓക്കെ, നടുവിൽ ആരും വന്നില്ല. ഓക്കെ ഒരു മിനിറ്റ്, അത് തിരിച്ചു വിടട്ടെ. ഓക്കെ തിരിഞ്ഞു. ഓക്കെ, ആരും കാണാനില്ല, നേരമില്ല, നേരെടുത്ത് ഞാൻ തഞ്ചാച്ച. ഓക്കെ, അവന് വരുന്നില്ല. ഓക്കെ, നമ്മൾ പോയിട്ട് ഓക്കെ. അപ്പോൾ കണ്ടാ നമ്മളിവിടെ എത്തി, പക്ഷെ നമ്മൾ കട്ട് ചെയ്തു. ഓക്കെ, ഇവിടെ 2 പിക്ചേഴ്സ് ഉണ്ട്. ഓക്കെ, ഇവിടെ ഗണ്ണുണ്ട്, അപ്പോൾ ഇതെടുക്കാം. ഓക്കെ വരൂ. അപ്പോൾ പോയിട്ട് അവൻ്റെ മുത്തച്ഛ അതിൻ്റെ തലം വേണ്ടി തന്നെ കൊടുക്കാം. ഓക്കെ കണ്ടാച്ച് വേണ്ട, നെഞ്ചത്ത് കൊടുക്കാം. അവനോട് ഗ്രാനി വേണ്ടി കത്തണപ്പോൾ മനസ്സിനുള്ളിൽ കൊടുക്കാം തന്നെ നീ തോന്നുന്നു. ഓക്കെ, അപ്പോൾ നമുക്ക് പോവാം. ഓക്കെ, എന്തായാലും ഇപ്പോൾ ബിരിയാണിക്ക് ദേഷ്യം വന്നിട്ടോ, വേറിട്ടോ എൻ്റെ പുരുഷനെ കൊന്നത് അല്ലേ തല്ലിയത് കൊണ്ട് പേരും കേസ് പോ. ഇതാ വന്ന് എവിടെ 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 ഇതാ വന്ന് വെച്ച്. ഓക്കെ, ഇതാ അവിടെയാണ് പുരുഷനുള്ളത്, പുരുഷൻ. ഓക്കെ ഓക്കെ, ബിരിയാണി താഴെ നിന്നാണ് വന്നത്. ഓക്കെ കുഴപ്പമില്ല കേസ്. ഓക്കെ അപ്പോൾ ഇത് വരട്ടെ, ഒരു മിനിറ്റ്. ഓക്കെ, ഇത് കടന്നു വരാൻ പറ്റില്ല തോന്നുന്നു. അതിനെപ്പോഴും അവിടെ വെള്ളം കൂടിക്കൊണ്ടിരിക്കുന്നു തോന്നുന്നു കേട്ടോ. ഓക്കെ, വെള്ളത്തിൽ കൂടെ പോയി വെച്ചാൽ എന്താ പ്രശ്നം കേസ്? അല്ലേ മറ്റേ മൃഗം വന്ന് കൊല്ലില്ലേ? നമ്മളൊന്ന് പ്രാവശ്യം ട്രൈ ചെയ്യണം, പിന്നെ ഇനിയൊരു ട്രൈ ചെയ്യണം കേസ്. ഓക്കെ അപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, നമ്മളിത് തുറക്കാം. ഗ്യാസിലും ക്യാൻ കിട്ടി. ഓക്കെ, അത് താഴെ ഇട്ടിട്ട് വരാം കേസ്. ഓക്കെ ഇതാ ഇവിടെ താഴെ ഇടാം. അതായത് സൗണ്ടിന് ഗ്രാൻഡ് പാ വരണം നോക്കാം. ഓക്കെ, നമ്മളിവിടെ എത്തിയ കാരണം ഇതിപ്പോൾ ഗ്രാൻഡ് പാ അങ്ങോട്ട് പോട്ടെ, നമ്മളിങ്ങോട്ട് വരാം. ഓക്കെ യെസ്. അപ്പോൾ ഈ ഒരു ഇഷ്ടം മറക്കാണ്ട് ലൈക്ക് ചെയ്യണം ഗീസ്. ഓക്കെ യെസ്. അപ്പോൾ ഇത്രയും ചോദിക്കണമെന്ന് കാരണം ലൈക്കിൻ്റെ വില അറിഞ്ഞ കാരണം കൊണ്ടാണ് ഗീസ്. ഓക്കെ, ഇവിടെ സൗണ്ട് ഉണ്ടാക്കിയിട്ടുണ്ട്, ഇപ്പോൾ എന്തായാലും വരും. ഓക്കെ, അവിടെ ഒരു പീസ് ഓഫ് പിക്ചർ കിട്ടി. നമ്മളപ്പോൾ മോളിൽ പോയി സെറ്റാക്കിയിട്ടില്ല ഗീസ്. ഓക്കെ അപ്പോൾ ഇവിടെ ഒന്ന് നടുവത്തെ മിഡിൽ, അതായത് ഇടുപ്പ് സെറ്റാക്കി. ഓക്കെ, ഇനി നമുക്ക് താഴ്ഭാഗം കാൽഭാഗം സെറ്റാക്കാം. ഓക്കെ യെസ്. അപ്പോൾ ഈ വാലിൽ മൂടാം ഗീസ്. ഓക്കെ, എന്ത് സൗണ്ട്? ഓക്കെ ആരോ ഓക്കെ എന്താണ്? അയ്യോ കണ്ട്. നമുക്ക് ഈ വഴി പോയി മോനെ എന്ത് കഴിച്ചത്? ഇതെന്ത് പ്രോവേഷനാ? ഞാൻ എക്സ്ട്രീം മോഡൊന്നല്ല എടുത്ത്. എന്തത് 2 സൈഡും കൂടി ഇതാക്കി വെച്ച ഞാന്തിയാണ്. ഇതൊക്കെ ശരിയില്ല കേട്ടോ. ഓക്കെ ഡേ 2 ആണ് ഈസി. ഇതുവരെയ്ക്കും ആകെ ഫസ്റ്റ് ടൈം ഗെയിം പ്ലേയിൽ മാത്രം തോറ്റുള്ളൂ. ബാക്കി എല്ലാത്തിലും ഡേ 1 ജയിച്ചുകൊണ്ടിരുന്നതാണ് ഈസി. കിളവ് മറ്റേ തളച്ച് വേണ്ടിട്ട് നിന്നെ ഞാൻ തളച്ചിന് കിട്ടട്ടെ ഈസ്. അമ്മിക്കല്ലിട്ട് അരയ്ക്കും പറയില്ല, അതുപോലെ അരച്ചിടാം. ഓക്കെ യെസ്. അപ്പോൾ വേഗം പോയിട്ട് പിക്ചറൊക്കെ മുകളിലെടുത്തിടാം, അല്ലാതെ തിരിച്ച് വന്ന പോലെ വരും. അതെ, ഫസ്റ്റ് ഒരു കാര്യം ചെയ്യണം ഗീസ്. ഓക്കെ എത്തണില്ല, പക്ഷെ നമുക്കൊരു കാര്യം ചെയ്യണം. തിരിച്ച് തളച്ച് വന്നാലേ പ്രോബ്ലം. തളച്ചിനെ ഞാൻ എൻ്റെ കൈ കൊണ്ട് തലതിരിച്ച് കൊല്ലും ഗീസ്. ഓക്കെ, അല്ലെങ്കിൽ നിങ്ങൾ പറയുന്നത് എങ്ങനെയൊക്കെ കൊല്ലണം ഐഡിയ ഒക്കെ അറിഞ്ഞ ആൾക്കാരല്ലേ അല്ലേ? ഓക്കെ യെസ്. അപ്പോൾ ഇതൊക്കെ മുഴുവൻ സെറ്റാക്കാം. ഗ്രാനി ഇവിടേക്ക് വരില്ല ഗീസ്, അത് കണ്ടുവച്ചിട്ട് അങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും ഒരു ഉണ്ടക്കണ്ണും വെച്ചിട്ട്. ഓക്കെ, അപ്പം അതിൻ്റെ പ്രോബ്ലം ഇല്ല. ഓക്കെ അപ്പോൾ എന്നാലും ഞാൻ വിചാരിച്ചില്ല ഗീസ്, സെഡാക്കി വിട്ടു തന്നെ, സെഡാക്കി വിട്ടു നമ്മൾ തല. ഓക്കെ ഓക്കെ, ഇവിടെ ഒന്നുമില്ല, എവിടെയോ ഒന്നുമില്ല. ഓക്കെ, ഇവിടെ വെപ്പൻ കീ ഉണ്ട്. അല്ല വെച്ചാൽ ചില സമയം നോക്കുമ്പോൾ ഇവിടെയൊന്നുമില്ല, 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 എവിടെയും ഒന്നുമില്ല ഇതന്നെ. ഓക്കെ, നമുക്കപ്പോൾ ഷൂട്ട് ചെയ്യണ സീനൊക്കെ കാണിക്കണം. ശരി കാണിക്കണ്ട. ഓക്കെ ഷൂട്ട് ചെയ്യണം പോട്ടെ ഗൈസ്. ഓക്കെ ഓക്കെ നമ്മൾ മോളെ കയറി. ഓക്കെ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞു. ഓക്കെ അപ്പോൾ ഇനി നമുക്ക് എന്താ പണി? അതെ ഗൈസ്. അപ്പോൾ അത് ആദ്യം ഒരു സ്ലെൻഡർമാനെ കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതിൻ്റെ ഗ്രാനിൻ്റെ കുടുംബം അങ്ങനെ ആനച്ചേന എന്നൊക്കെ പറഞ്ഞിട്ട്. ഓക്കെ, അതിൻ്റെ കുറച്ച് ഞാൻ ഒരു സീനുണ്ട് ഗൈസ് ഇതിൽ, അപ്പോൾ അതിനെക്കുറിച്ച് പറഞ്ഞുതരാം. ഓക്കെ, ബോട്ട് എസ്കേപ്പിന് വേണ്ടി ഒരു സംഭവം വന്നു ഗൈസ്. എന്താ പറയുക, എല്ലാ ഒരു കറണ്ടിൻ്റെ ഒരു കാര്യമായിട്ടാണ്. അപ്പോൾ ഇത് സെറ്റാക്കിയിട്ട് വരാം. ഓക്കെ സെറ്റാക്കിയിട്ട് വരാം. ഓക്കെ സെറ്റാക്കി. ഓക്കെ, അവിടെ കട്ടിങ് വരും. ഇപ്പം ഞാൻ കാണിച്ചു തരാം. സ്ലെൻഡർമാൻ ഗ്രാനി ചാപ്റ്റർ 2 ഇത്
സത്യം. ഓക്കെ യെസ്. അപ്പോൾ ഇവിടെ വന്നിട്ട് മറ്റേ ഒരു ഭാഗത്തിൽ അടിച്ചു വെച്ചാൽ മറ്റേ ആ സ്വിച്ചിൽ അടിച്ചു വെച്ചാൽ ഇതിൻ്റെ ഉള്ളിൽ പോവും. എന്നിട്ട് ചെയിൻ കട്ടർ വെച്ച് അത് പൊളിച്ച് വെച്ചാൽ അതിൻ്റെ ഉള്ളിൽ നിന്ന് ഒരു ബോഡി വരില്ലേ, അതാരാന്ന് കാണിച്ചത് ഗൈസ്. ഓക്കെ ഒരു കോട്ടും സൂട്ടും ഇട്ട് നമ്മുടെ സ്ലെൻഡർമാൻ കുട്ടപ്പനാണ് അവിടെ നിന്ന് ചത്തോര വീഴുന്നത്. പക്ഷേ എൻ്റെ ഇപ്പോഴും ചോദ്യമാണ് ഗൈസ്, എന്താ പറയുക, ഏഞ്ചലിനെ കടത്തി. ഓക്കെ പക്ഷേ നമ്മളെ എന്താ പറയുക അതിൻ്റെ അമ്മയാണ് പറയുന്നത്. ഓക്കെ ഇതാ കണ്ട ഈ കറുപ്പ് ആളാണ് ഗൈസ് നമ്മുടെ ആൾ. യെസ്. ഓക്കെ അപ്പോൾ ഉള്ളിൽ വീലിട്ടിട്ടുണ്ട്. എന്തെങ്കിലും ഗ്രാൻഡ് ചേച്ചി വരും. ഇപ്പോൾ ഞാൻ പട്ടാസ ഹെഡ് ഷോട്ട് കൊടുക്കാം. ഓക്കെ യെസ്. അപ്പോൾ കണ്ട് എന്താ ഗ്രാൻഡി എന്നെ തല്ലുമോ നീ, പട്ടാസ ഹെഡ് ഷോട്ട്. യെസ് ഗോഡ് ഇറ്റ്. ഓക്കെ യെസ് ബോട്ട് സ്റ്റീറിങ് കിട്ടി ഗൈസ്. ഓക്കെ താഴെ പോയിട്ട് ഓക്കെ ഇവിടെ സെറ്റാക്കാം. ഇനിയിപ്പോൾ ബോട്ട് കീയും പിന്നെ നമ്മുടെ മറ്റേ പെഡ്ലോക്ക് കീ വെച്ച് ഇതിലാണ് ഗൈസ് ക്വസ്റ്റ്യൻ. അപ്പോൾ പെഡ്ലോക്ക് കീ വെച്ചിട്ട് നമ്മൾ തുറന്നിട്ട് അത് കൊടുത്തതിന് ശേഷം എന്താവും, അതെ വേറെന്ത് അത് തുറക്കും. അപ്പോൾ ഇപ്പോൾ തന്നെ അത് അവിടെ എവിടെയാണ് മൃഗം വെച്ചോളി. ഓക്കെ വെച്ചോളൂ, വേറെ ഒന്നും ഞാൻ പറയില്ല, വെച്ചോളൂ. ഓക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് അങ്ങോട്ട് വരുത്തിക്കുക. എന്തെങ്കിലും അപ്പോൾ ഗ്യാസ് ലിങ്ക് ആയാലും അവിടെ ഇടാം. ഓക്കെ അങ്ങനെ ഇട്ട് വെച്ചാൽ അങ്ങനെ ഇട്ടിട്ട് അങ്ങോട്ട് വേഗം ഓടിപ്പോയിട്ട് ആ ലൈനിൽ കൂടെ അങ്ങനെ വെളിയിൽ പോകാൻ പറ്റില്ല ഗൈസ്. നിങ്ങൾ ഗൈസ് അതിൽ പോകാൻ പറ്റുമല്ലോ, ആ ഒക്ടോബസ് പോലത്തെ മൃഗത്തിനെയും താണ്ടി പോകാൻ പറ്റുമെന്നൊരു വിശ്വാസമുണ്ട്. ഓക്കെ യെസ് ഇത് തുറന്നിട്ട് ഇത് തട്ടി വിടാം. ഓക്കെ യെസ് അത് കണ്ട അത് തുറക്കണണ്ട, ഇതാണ് ഞാൻ വിളിച്ചത്. ഇപ്പം അങ്ങനെ ഓടിപ്പോക്കൂടെ, വേഗം പോയി വെച്ചാൽ എത്തില്ല ഗൈസ്. അതിൻ്റെ ഒരു ക്വസ്റ്റ്യൻ ആയിട്ടാണ് നമ്മളിപ്പോൾ ഇരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അതിനെക്കുറിച്ചൊക്കെ നോക്കണമെന്ന് വെച്ചാൽ നമ്മൾ പറഞ്ഞ പോലെ തന്നെ എന്താ പറയുക പെട്ടെന്ന് അതാണ് ഗൈസ് ഒരു ക്വസ്റ്റ്യൻ. എനിക്ക് പെട്ടെന്ന് 15 സബ്സ്ക്രൈബർ ഗൈസ് കിട്ടുന്നത്. പിന്നെ എന്താണ് നല്ല വൈകുന്നേരം വന്ന് നോക്കിയപ്പോഴാണ് കാര്യം അറിഞ്ഞത് ഗൈസ്, അത് രാവിലെ നടന്നാണ്. ഓക്കെ യെസ് അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. പോയിട്ട് വരാം. ഓക്കെ തിരിഞ്ഞ് നോക്കാം. താറ്റ ബാബി താറ്റ കളിക്കട്ടെ. ഓക്കെ ഞാൻ അത് കണ്ട അവിടെ ഗാണ്ടാമൃഗം. ഓക്കെ ടാറ്റ ഗ്രാൻഡ് പാ ഗ്രാനി. എന്നാൽ ശരി. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ആൻഡ് അടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ തംസ് ഗൈസ്, ചേസ്. തരാ.